ജീവിതം ഉറക്കി തീർക്കുക. നല്ലപോലെ ഉറങ്ങാൻ ഉറക്ക ഗുളികൾ കഴിക്കുക. നല്ല ഉറക്കം കിട്ടിയ നല്ലൊരു ദിവസം നല്ല ദിവസം കിട്ടിയ ആ ദിവസം കിടന്നുറങ്ങുക. കാലുകൾ പൊക്കി തലയിൽ വെച്ചും ഗ്ലാസുകളിൽ തലയും വെച്ചും കൈകാലുകൾ പിടിച്ചൊരു പുഞ്ചിരിയോടെ തലയും കുത്തിക്കിടന്നും നമുക്ക് ഉറങ്ങാം. ജീവിതത്തിൽ നടക്കാത്ത പല കാര്യങ്ങൾ നമുക്ക് സ്വപ്നങ്ങളിൽ കൂടെ നടത്താം. സ്വപ്നം കാണണമെങ്കിൽ നല്ല ഉറക്കം കിട്ടുക. Sleeping in my home, I'm thinking of you. അപ്പൊ ഉറങ്ങാൻ വേണ്ടി ജീവിക്കാൻ വേണ്ടി ഉറങ്ങല്ലേ. This is Put and Squats.